ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയൊരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു റോഡും റീലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് നമ്മുടെ ചെങ്ങന്നൂർ KSRTC സ്റ്റാൻഡിന് സമീപമുള്ള വിജയേട്ടൻ്റെ ചൂണ്ടക്കടയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരു റോഡും റീലും വാങ്ങാം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് വന്നത്. എപ്പോഴും വല വെച്ച് മീൻ പിടിച്ചാലോ, ഇനിയിപ്പോൾ വെള്ളം പറ്റിയൊക്കെയാണ്, വെള്ളം പറ്റി കഴിഞ്ഞാൽ വല വെച്ച് പിടിക്കാൻ നമ്മുടെ അടുത്ത് സാഹചര്യമില്ല. അപ്പം എങ്ങനെയും മീൻ പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടൊരു റോഡും റീലും മേടിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. നമ്മൾ ഇതേ കടയിൽ നിൽക്കുകയാണ്. സാധനമൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ നമുക്കിത് നമ്മുടെ പുറകെ വിജയേട്ടൻ നിൽപ്പുണ്ട്. ചേട്ടനോട് തന്നെ ചോദിച്ചറിയാം. ഇതാണ് നമ്മുടെ ചൂണ്ടക്കട. ഇവിടെ എല്ലാ സാധനങ്ങളും അത്യാവശ്യം നല്ല രീതിയിൽ കളക്ഷൻ, എല്ലാ സാധനവും A to Z സാധനവും ഇവിടെ ഉണ്ട് കേട്ടോ. 8 ഫീറ്റിൻ്റെ ആണെങ്കിലും 7 ഫീറ്റിൻ്റെ ആണെങ്കിലും എല്ലാ റോഡ്, എല്ലാ ബ്രാൻഡിൻ്റെയും, ലുക്കാന, പയനീർ, വൈൽഡ് ക്യാറ്റ്, അങ്ങനെ എല്ലാ ബ്രാൻഡിൻ്റെയും റോഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ, എനിക്ക് ഈ റോഡിനെ റീലിനെയും പറ്റി ഒന്നും വലിയ ധാരണയില്ലാത്ത ഒരാളാണ്. ആദ്യമായിട്ടാണ് ഈ ഫീൽഡിലോട്ട് വരുന്നത്, ഈ ചൂണ്ട ഫീൽഡിലോട്ട് വരുന്നത്. അതുകൊണ്ട് ഇത് മീൻ പിടിക്കുന്ന സാധനമാണെന്ന് വീഡിയോ കണ്ടിട്ടുണ്ട്. അതിലിരിക്കുന്ന യൂസ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ മെഷീൻ എല്ലാം ഇവിടെ ഉണ്ട്. അത്യാവശ്യം സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ കടയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ വിജയൻ ചേട്ടൻ പറയും. ചേട്ടാ, കടയുടെ ഡീറ്റെയിൽസ്, കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറയാനുള്ളത്. എന്താ ഇതിപ്പോ കണ്ട ബ്ലാക്ക് കവർ സാധനമാണ്. ഇത് നല്ല റീലാണ്, റോഡാണിത്, അതിന്റെ റീലാണിത്. ഇതാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. ലുക്കാനയുടെ ഏതാ മോഡല്? ബ്ലാക്ക് കവർ. ലുക്കാനയുടെ ബ്ലാക്ക് കവർ എന്ന് പറയുന്ന ഒരു റോഡാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. അതിന് ലുക്കാനയുടെ തന്നെ ഒരു മെഷീനുണ്ട്. ഇത് മിഡ് റേഞ്ചിൽ വരുന്ന ഒരു മെഷീനാണ്. ഇത് മെഷീന്റെ പേര് ലുക്കാനയുടെ മെഷീൻ റെനോ 25000 എന്ന് പറയുന്ന ഒരു മെഷീനാണ്. 5000 എന്ന് പറയുന്ന ഒരു മെഷീൻ. ലുക്കാനയുടെ തന്നെ എല്ലാ, ലുക്കാന എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് ഫുള്ളായിട്ട് എടുത്തേക്കുന്നത്. എല്ലാ മെഷീനും റോഡും റീലും നൂലും എല്ലാം അത് തന്നെയാണ്. ഇനിയും കുറച്ച് സാധനങ്ങൾ കൂടി ഇവിടുന്ന്, ഇതിലെ കുറച്ച് കാസ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ കൂടെ മേടിക്കണം. പിന്നെ വാളയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്പൂണ്, പിന്നെ ടോപ്പ് വാട്ടർ, പിന്നെ അതുമാതിരി ബുൾഫ്രോഗ്, പിന്നെ ഇതെല്ലാം, പിന്നെ പോപ്പപ്പ് സ്പൈഡർ. ഇത് നമ്മുടെ വളർത്തുമീനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ പോപ്പപ്പ് ഉണ്ട്, നല്ല ഐറ്റം പോപ്പപ്പ്. പിന്നെ അതിന്റെ സ്പ്രിങ്ങുകള് സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതെല്ലാം ടോപ്പ് വാട്ടർ ആണോ? എല്ലാം ടോപ്പ് വാട്ടർ ആണ്. ടോപ്പ് വാട്ടർ ആണ് ഇതെല്ലാം. പിന്നെ അത് മിഡിലുണ്ട്, രണ്ടുണ്ട്. മിഡിൽ വാട്ടറും ഉണ്ട്, അണ്ടർ വാട്ടറും ഉണ്ട്. ടോപ്പ് വാട്ടർ ഉണ്ട്, മിഡിൽ വാട്ടർ, അണ്ടർ വാട്ടർ. ഈ ഇതൊക്കെയോ? അതൊക്കെ പ്രോൺസ്, ജിഗ്. പിന്നെ അത് സ്പിന്നർ. അതൊക്കെ ഏത് മീനിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ട്? വാളയ്ക്കും വാഹയ്ക്കും വേണ്ടിയിട്ട്. ഷാഡ്. ഓക്കെ, ഇതൊക്കെയാണ് ഇവിടെ സാധനങ്ങളുള്ളത്. പിന്നെ മെഷീന്റെ എല്ലാം കവറുകളല്ലേ, കവറുകൾ മുകളിലിരിക്കുന്നത്. പിന്നെ ഇതൊരു പുതിയൊരു ബിസിനസ്സാണ്, പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ, വാഹയ്ക്ക് വേണ്ടിയിട്ട്. ഇതിന്റെ പേരൊന്നും എങ്ങനെ? പേരൊന്നും അറിയത്തില്ല കേട്ടോ ഇതിന്റെ. ഇതെല്ലാം വാഹയ്ക്ക് വേണ്ടിയിട്ട് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത സാധനങ്ങളാണല്ലേ. വലിയ റേറ്റൊന്നും ഇല്ലാത്ത സാധനങ്ങളാണ്. നമ്മുടെ ഏരിയയിൽ അത്യാവശ്യം നല്ല ലാഭമായിട്ട് സാധനങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഇതെന്താ, മീൻ തീറ്റയോ? തീറ്റ. ഇതില് ഈ കുക്കില് സ്പൈഡറിൽ കയറ്റാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളല്ലേ. അപ്പൊ എല്ലാം പാക്കറ്റ് തീറ്റ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പിടിച്ചു കയറ്റുന്നത്. പിന്നെ മറ്റേ ക്ലിപ്പ് ചെയ്യുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഉള്ളല്ലേ. ഓക്കെ, നമ്മളിതൊക്കെ കണ്ടിട്ടുണ്ട്, ഇതൊന്നും അറിയത്തില്ല. ഇത് വലിയ മീനെ പിടിക്കുന്ന സാധനങ്ങളല്ലേ ഇതൊക്കെ? വലിയ മീനെ പിടിച്ചു കയറ്റുന്നത്. ഈ വള്ളത്തിൽ പോകുമ്പോ ആവശ്യം വരുന്നത്. ഇത് പ്ലെയറാണ്, കട്ട് ചെയ്യാൻ മീനെ പിടിച്ച് കയറ്റാൻ നമ്മുടെ ചൂണ്ടയ്ക്കുള്ള ആവശ്യമുള്ള പ്ലെയറുകളാണ്. പിന്നെ അങ്ങനെ ബെല്ല്. അത് മേളില് ഈ ഇതിന് വേണ്ടിയിട്ട്, വളർത്തുമീനെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് മേളില് കുത്തി വെച്ചിട്ട് മീൻ പോകുമ്പം ഇത് അന്നേരം നമ്മള് വലിക്കും. പിന്നെ കൂടുവല കാര്യങ്ങള്. ഇതെന്ത് സാധനം? ബംഗാളി വലയാണിത്. ഇത് 15 മീറ്റർ നീളമുള്ളതാണ്. 15 മീറ്ററോ? 15 മീറ്റർ നീളുണ്ടാവും.
നേരെ നേരെ ഇത് കോരി പിടിക്കുന്നതാണോ? കോരി പിടിക്കുന്നതല്ല, അത് ഇങ്ങനെ ചുമ്മാ ഉടക്കുവല പോലെ ഇടുന്നതാണ്. ഉടക്കുവല പോലെ ഇടുന്ന ഇത് അത് വീശുവല. അത് നമുക്കറിയാം, നമ്മുടെ വീശുവല. കൂട് തീറ്റ ഇട്ടിട്ട് മീൻ പിടിക്കുന്നത്. പൊടിമീനും കൊഞ്ചൊക്കെ. ഓക്കെ. പിന്നെ ഇതൊക്കെ വലിയ കൂട്, വലിയ കൂട്, എല്ലാം കുട്ടി വരാല് കാര്യം എല്ലാം ചേർന്നാണ് അതിനകത്ത് കയറുന്നത്. ഓക്കെ ഓക്കെ. പിന്നെ സ്റ്റൗ ഒക്കെ ഉണ്ടല്ലോ ഇവിടെ. അതെല്ലാം ഉണ്ട്. സ്റ്റൗ, ഗ്യാസ് സ്റ്റൗ, കോരുവല. പിന്നെ അത് മീൻ നൂല് ചുറ്റാവുന്ന റോഡുകളാണത്. നൂല് ചുറ്റിക്കൊണ്ട് പോകാൻ വേണ്ടിട്ടല്ലേ റോഡുകളാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഉണ്ട്. ഒരു മീൻ പിടുത്തത്തിന് വേണ്ടിയിട്ടുള്ള A to Z കാര്യങ്ങൾ, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ചെറിയൊരു കടയാണ്. ചെറിയ കടയാണെന്നും പറഞ്ഞ് ആരും തെറ്റിദ്ധരിക്കേണ്ട. വലിയ സൗകര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ചൂണ്ടകളുണ്ട് അകത്തോട്ട്. ചെറിയ ചൂണ്ടയുണ്ട്, ചൂണ്ട നൂലുണ്ട്, എല്ലാം A to Z സാധനങ്ങളുണ്ട് ഇവിടെ കേട്ടോ. ലൂർ ബോക്സ്, നമുക്ക് ലൂറ് എല്ലാം കളക്ട് ചെയ്തുകൊണ്ട് പോകാനുള്ള ബോക്സ്, എല്ലാം A to Z സാധനങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളെടുത്തേക്കുന്ന സാധനങ്ങളാണ് ഇത് ഇരിക്കുന്നത് കേട്ടോ. നമ്മളൊരു മിഡ് റേഞ്ച് തുടക്കക്കാരനാണ്. ആദ്യമേ ബേസിക് റേഞ്ചാണ് വേണ്ടത്. പക്ഷേ ബേസിക് റേഞ്ചിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു മിഡ് റേഞ്ച് സാധനങ്ങളാണ് എല്ലാം എടുത്തത്. ലൂക്കാന എന്ന് പറയുന്ന ബ്രാൻഡിലുള്ള സാധനങ്ങളാണ് എടുത്തത്. ഇനി ഇതെല്ലാം സെറ്റ് ചെയ്യണം. നൂലെല്ലാം മെഷീനിലാക്കി സെറ്റ് ചെയ്തിട്ട്, പിന്നെ ഇതിൻ്റെ മറ്റേ ബ്രൈഡ് ഇല്ലേ, ഇത് അറ്റത്തിന് ബ്രൈഡൊക്കെ കെട്ടി ഇത് സെറ്റാക്കണം. സെറ്റാക്കിയിട്ട് ബാക്കി കാഴ്ചകൾ നമുക്ക് അതിന് ശേഷം കാണാം. ഓക്കെ. നമ്മുടെ റോഡിലോട്ട് നൂല് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കേട്ടോ. ലുക്കാനയുടെ തന്നെ നൂലാണ്. അത് മെഷീനിലോട്ട് കയറ്റിയിട്ട് ചൂണ്ട സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതൊക്കെ സാധനങ്ങൾ നമുക്ക് അതിന് സ്പെയർ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഇത് കുറച്ച് സാധനങ്ങളൂടെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇത് ഈ 3 ചേട്ടൻ നല്ല റിസൾട്ടുള്ള സാധനങ്ങളാണെന്ന് പറഞ്ഞ് നമുക്ക് തന്നതാണ് ഇതൊക്കെ. ഇതിൻ്റെയൊക്കെ പേര് ഇതിൽ കൊടുത്തിട്ടുണ്ട്. സിഗ് വാക്കർ, മസ്റ്റാർഡ് ഹുക്ക്. ഇതിനെന്തായാലും ചേട്ടനൊരു പേര് പറഞ്ഞത്? അത് ചീറ്റ ഫ്രോഗ്. ഇത് പിന്നെ സ്പൂണ്, വാള, വരാല്, ചെറുമീൻ, വാഹ സാധനങ്ങൾക്കൊക്കെ ഉള്ളതാണ്. പിന്നെ നമ്മുടെ റോഡ് റീൽ ഇവിടെ നൂലൊക്കെ ഇട്ട് സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. സാധനങ്ങളെല്ലാം മേടിച്ചു. ഇനി ഇതൊക്കെ കൊണ്ടിട്ട് നോക്കണം വല്ലതും കിട്ടുമോ എന്നുള്ളത്. നമുക്ക് ഇന്നേ കാലം വരെ ചൂണ്ടഭാഗ്യം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ചൂണ്ടയിടാൻ പോകാറുമില്ല. പിന്നെ ഒരു മോഹത്തിൻ്റെ പേരിൽ വാങ്ങിയതാണ്. സ്ഥിരമായിട്ട് ചൂണ്ടയിടാൻ പോകാനൊന്നും പറ്റത്തില്ല. എന്നാലും നമുക്ക് ചൂണ്ടയിട്ട് നോക്കാം എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ ബൈ.